രമേശ് ചെന്നിത്തലയെക്കുറിച്ച് എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, അദ്ദേഹത്തിന് ഭാഗ്യമില്ല എന്ന്. നേരത്തെ കോൺഗ്രസിൻ്റെ ഉന്നത പദവിയിൽ വരെ എത്തിയ ആളാണ്. കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗമായിരുന്നു. വളരെ ചെറുപ്പത്തിൽ MLA ആയ വ്യക്തി, വളരെ ചെറുപ്പത്തിൽ തന്നെ മന്ത്രിയായ ആൾ. അങ്ങനെ കേരളത്തിലെ കോൺഗ്രസിലും അഖിലേന്ത്യാ കോൺഗ്രസിലും നിറഞ്ഞു നിന്ന വ്യക്തിയായിരുന്നു രമേശ് ചെന്നിത്തല. എന്നാൽ അടുത്ത കാലത്ത് രമേശ് ചെന്നിത്തലയുടെ തിളക്കം മങ്ങി പോകുന്നതാണ് കാണുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് രമേശ് ചെന്നിത്തലയായിരുന്നു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തിയാണ് രമേശ് ചെന്നിത്തല. പക്ഷേ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്ന അവസ്ഥ വന്നു. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. അത് കേരളത്തിൽ സംഭവിക്കാത്ത ഒരു കാര്യമാണ്, അത് ചരിത്രമാണ്. ഒരു സർക്കാരിൻ്റെ തുടർച്ച ഉണ്ടാകുക എന്നത് സ്വാഭാവികമായും 5 വർഷം LDF 5 വർഷം UDF എന്ന രീതിയിലാണ് കേരളത്തിൽ ഭരണം മാറി വരാറുള്ളത്. അത് സംഭവിക്കുമെന്നും അങ്ങനെ മുഖ്യമന്ത്രിയാകുമെന്നും ഒക്കെ കണക്കുകൂട്ടി ആരൊക്കെയായിരിക്കണം മന്ത്രിമാർ, ആരൊക്കെയായിരിക്കണം പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ, ആരൊക്കെയായിരിക്കണം വിവിധ സ്ഥാപനങ്ങളുടെ തലവന്മാർ എന്നവരുടെ പട്ടിക പോലും തയ്യാറാക്കി വെച്ചിട്ടാണ് തെരഞ്ഞെടുപ്പിലേക്ക് രമേശ് ചെന്നിത്തല പോയത്. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞു. UDF അമ്പേ പരാജയപ്പെട്ടു. കൂടുതൽ സീറ്റുകൾ നേടി, 99 സീറ്റുകൾ നേടി LDF വീണ്ടും അധികാരത്തിൽ വന്നു. ഇത് കോൺഗ്രസിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ആ പ്രശ്നങ്ങളിലാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനം തെറിച്ചത്. എന്നാൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ പുറത്തു വന്നിട്ടുണ്ട്. ആ ആത്മകഥ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൽ പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് വീണ്ടും കളത്തിലിറങ്ങാൻ രമേശ് ചെന്നിത്തല തയ്യാറായി നിൽക്കുന്നു എന്ന് വേണം കരുതാൻ. അതിൻ്റെ ഉദാഹരണമാണ് ഈ ആത്മകഥയെക്കുറിച്ച് ഏഷ്യാനെറ്റ് കൊടുത്ത വാർത്ത. ആ വാർത്തയുടെ തലക്കെട്ട് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രതിപക്ഷ നേതാവാകാൻ ഭൂരിപക്ഷം MLA-മാരും പിന്തുണച്ചത് ചെന്നിത്തലയെ. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയിൽ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റ് കൊടുത്ത വാർത്ത, അതിൻ്റെ കാർഡ് ഇൻസ്റ്റാഗ്രാം പേജിൽ ഷെയർ ചെയ്യുകയാണ് രമേശ് ചെന്നിത്തല ചെയ്തത്. അദ്ദേഹം പിന്നീട് അത് പിൻവലിച്ചു. വാർത്തകൾ വന്നപ്പോഴും മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ചെയ്ത ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം അത് പിൻവലിച്ചത്. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, VD സതീശൻ വളഞ്ഞ വഴിയിലൂടെയാണ് പ്രതിപക്ഷ നേതാവായി വന്നത്. MLA-മാരുടെ ഭൂരിപക്ഷ അഭിപ്രായം കണക്കിലെടുത്താണ് പ്രതിപക്ഷ നേതാവിനെ നിശ്ചയിക്കുക. അതാണ് രീതിയും. അങ്ങനെയാണ് എല്ലാ കാലത്തും നടന്നുകൊണ്ടിരുന്നത്. കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് ആരായിരിക്കണം എന്നത് സംബന്ധിച്ച് കേരളത്തിലെ MLA-മാരോട് അഭിപ്രായം തേടാൻ ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ മല്ലികാർജ്ജുന ഖാർഗെ അടക്കം കേരളത്തിലേക്ക് വന്നിരുന്നു. അവരൊക്കെ MLA-മാരുടെ അഭിപ്രായം തേടിയിരുന്നു. എല്ലാവരും പിന്തുണച്ചത് രമേശ് ചെന്നിത്തലയെ തന്നെയായിരുന്നു. ഉമ്മൻചാണ്ടിയും പിന്തുണച്ചത് രമേശ് ചെന്നിത്തലയെ തന്നെയായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശം പോലും അവഗണിച്ചുകൊണ്ട്, MLA-മാരുടെ ഭൂരിപക്ഷ അഭിപ്രായത്തെ അവഗണിച്ചുകൊണ്ട് VD സതീശനെ പ്രതിപക്ഷ നേതാവാക്കിക്കൊണ്ടുള്ള നിർദ്ദേശമാണ് ഹൈക്കമാൻഡിൽ നിന്ന് കേരളത്തിൽ എത്തിയത്. അത് രമേശ് ചെന്നിത്തലയെ ഞെട്ടിച്ചിരുന്നു. രമേശ് ചെന്നിത്തല അടുത്ത കാലത്ത് പോലും പറഞ്ഞിരുന്നു, എന്നോട് ഒന്ന് ആലോചിക്കാതെ MLA-മാരുടെ അഭിപ്രായത്തെ അവഗണിച്ചുകൊണ്ട് എന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ വളരെ വിഷമം എനിക്കുണ്ടായിട്ടുണ്ട് എന്ന് പിന്നീട് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അത് പറഞ്ഞത് അടുത്ത കാലത്താണ്. പുതുപ്പള്ളി ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ചിലത് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ. അങ്ങനെ വാർത്താ സമ്മേളനം നടത്താനുള്ള സാഹചര്യം അദ്ദേഹത്തെ പ്രവർത്തക സമിതി അംഗമാക്കിയില്ല എന്നാണ്, ക്ഷണിതാവായി ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. അവിടെയും രമേശ് ചെന്നിത്തലയോട് അവഗണനയാണ് കാട്ടിയത് എന്നാണ് രമേശ് ചെന്നിത്തല വിശ്വസിക്കുന്നത്, രമേശ് ചെന്നിത്തലയുടെ അനുയായികൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു നായർ പ്രാതിനിധ്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന നേതാവല്ല രമേശ് ചെന്നിത്തല. അതിനപ്പുറത്തേക്ക് അദ്ദേഹം വളർന്നു കഴിഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടാൻ, അദ്ദേഹത്തെ ഇകഴ്ത്തിക്കെട്ടാൻ വേണ്ടി ഇതൊക്കെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കണ്ടും കേട്ടും സഹിച്ചുമാണ് രമേശ് ചെന്നിത്തല കോൺഗ്രസിൽ നിൽക്കുന്നത്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ അദ്ദേഹത്തിന് ഒരു തുരുപ്പ് ചീട്ടായി മാറിയിട്ടുണ്ട്. അത് മുറുകെ പിടിച്ചുകൊണ്ട്, ഒരു കച്ചിത്തുരുമ്പ് കയ്യിൽ കിട്ടിയതുപോലെ മുറുകെ പിടിച്ചുകൊണ്ട് പോരാടാൻ തന്നെയാണ് രമേശ് ചെന്നിത്തല തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിൽ വരെ ചർച്ച നടക്കുന്നുണ്ട്. ഏറ്റവും ജനകീയനായ നേതാവ്, ഏറ്റവും നല്ല നേതാവ് എന്ന രൂപത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. കോൺഗ്രസ്കാർ തന്നെ അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രചരിപ്പിച്ചു. പുതുപ്പള്ളിയിൽ നേടിയ ഗംഭീര വിജയം, ആ ഗംഭീര വിജയത്തിൻ്റെ അലയൊലികൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനമാകെ വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരമൊരു കച്ചിത്തുരുമ്പ് രമേശ് ചെന്നിത്തലയുടെ കയ്യിലേക്ക് വരുന്നത്. അത് നന്നായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പോരാട്ടത്തിന് കളത്തിലിറങ്ങാൻ തന്നെയാണ് രമേശ് ചെന്നിത്തല തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് രമേശ് ചെന്നിത്തലയുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഏതായാലും രമേശ് ചെന്നിത്തല കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി VD സതീശൻ ഒന്ന് ഭയപ്പെടേണ്ടതുണ്ട്. VD സതീശനും K സുധാകരനും തമ്മിൽ വളരെ സ്നേഹത്തോടെ ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായിട്ടാണ് നേരത്തെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പുതുപ്പള്ളി ഇലക്ഷന് ശേഷം രണ്ടുപേരും തെറ്റിയിട്ടുണ്ട്.
ആ വാർത്താ സമ്മേളനം വലിയ തോതിൽ അവമതിപ്പ് രമേശ് ചെന്നിത്തലയ്ക്കും കെ സുധാകരനും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ സുധാകരൻ ഇപ്പോൾ വി ഡി സതീശനുമായി അടുപ്പത്തിലല്ല. ഇതെല്ലാം കണക്കിലെടുത്ത് വി ഡി സതീശൻ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെട്ടു പോവുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെ മാറ്റുന്ന അവസ്ഥയിലേക്ക് മാറുമോ എന്ന ചോദ്യം ഉയർന്നുണ്ട്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിക്കഴിഞ്ഞു. ഇനി അത്തരമൊരു വലിയ മാറ്റം കോൺഗ്രസിനകത്ത് ഉണ്ടാകില്ല. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വമ്പിച്ച പരാജയം, കഴിഞ്ഞ തവണ 19 സീറ്റ് നേടിയതാണ് UDF. അത്രയും സീറ്റ് നേടാൻ കഴിയാതെ പിറകോട്ട് പോവുകയാണെങ്കിൽ ഒരു 15 സീറ്റിലെങ്കിലും പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ സ്വാഭാവികമായും അത് രമേശ് ചെന്നിത്തലയ്ക്കെതിരെയുള്ള വലിയ തിരിച്ചടിയായി മാറും. തോൽവി വരുമ്പോൾ ഒഴിവാകുകയും ജയം വരുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്ന ആളായി മാറും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിനകത്ത് വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാകും. അതിൻ്റെയൊക്കെ പരിണിത ഫലമായി രമേശ് ചെന്നിത്തല തന്നെ വീണ്ടും പ്രതിപക്ഷ നേതാവായി വരുമോ, അദ്ദേഹത്തിന് അടുത്ത മുഖ്യമന്ത്രി എന്ന സ്വപ്നം കാണാനുള്ള അവസരമുണ്ടാകുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും കോൺഗ്രസിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വി ഡി സതീശൻ കോൺഗ്രസിൽ പിടിമുറുക്കി വരികയായിരുന്നു. പക്ഷേ കെ സുധാകരനെ KPCC പ്രസിഡന്റുമായി ഉള്ള ഇപ്പോഴത്തെ അടുപ്പക്കുറവ് അദ്ദേഹത്തിന് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ആ തിരിച്ചടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പടി മുന്നോട്ട് കയറാനും പ്രതിപക്ഷ നേതൃസ്ഥാനം കൈപ്പിടിയിൽ ഒതുക്കാനുമുള്ള നീക്കങ്ങൾ ഇപ്പോഴേ രമേശ് ചെന്നിത്തല തുടങ്ങിയിട്ടുമുണ്ട്.